കേരളത്തിലെ പോളിടെക്നിക് കോളേജുകളിലേക്കും ഐഎച്ച്ആർഇയുടെ കീഴിൽ വരുന്ന കോളേജുകളിലേക്കുമുള്ള 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഓൺലൈൻ അപേക്ഷാ സമർപ്പണമാണ് പൂർണ്ണമായും നടക്കുന്നത്. അപേക്ഷാ സമർപ്പണത്തിൻ്റെ അവസാന തീയതി എന്നുള്ളത് ഒക്ടോബർ 19, 2020. അപേക്ഷാ സമർപ്പണത്തിനുള്ള വെബ്സൈറ്റ് എന്നുള്ളത് www.polyadmission.org എന്നുള്ളതാണ്. ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിനുള്ള ഫീസ് ജനറൽ SC BC വിഭാഗത്തിന് 150 രൂപയും SC ST വിഭാഗത്തിന് 75 രൂപയുമാണ്. ഞാൻ ആശിത് പുഴക്കൽ. വിദ്യാഭ്യാസപരമായ വാർത്തകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഇതുവരെയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി വലതുവശത്തുള്ള ബെൽ ഐക്കൺ ഓൾ പ്രസ് ചെയ്യുക. പോളിടെക്നിക് കോളേജുകളിൽ 2 രീതിയിലുള്ള സ്ട്രീമുകളാണുള്ളത്. 1 ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ഓർ ടെക്നോളജി, 2 ഡിപ്ലോമ ഇൻ കമ്മേഴ്സ്യൽ പ്രാക്ടീസ് ആൻഡ് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആൻഡ് ബിസിനസ് മാനേജ്മെൻറ്റ്. ഗവൺമെൻറ് കോളേജുകളിലെ മെറിറ്റ് സീറ്റിലേക്കും ഗവൺമെൻറ് എയ്ഡഡ് പ്രോഗ്രാംസ്, സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലെ ഗവൺമെൻറ് സീറ്റുകൾ, ഹിയറിംഗ് ഇമ്പയർഡ് കോളേജുകളിലേക്കും ഒരുമിച്ചാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. NCC കോട്ടയിലേക്കും സ്പോർട്സ് കോട്ടയിലേക്കും സെപ്പറേറ്റ് ലിങ്ക് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എയ്ഡഡ് കോളേജിലെയും സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലെയും മാനേജ്മെൻറ്റ് സീറ്റുകൾക്ക് അതാത് കോളേജുകളിലാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരളീയനായ വിദ്യാർത്ഥിക്ക് SSLC, THLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുണ്ടെങ്കിൽ പോളിടെക്നിക് കോളേജുകളിലേക്കുള്ള ഓൺലൈൻ അപേക്ഷ സമർപ്പണം നടത്താവുന്നതാണ്. മാത്സ്, ഇംഗ്ലീഷ്, സയൻസ് എന്നീ വിഷയങ്ങൾ യോഗ്യതാ പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് സ്ട്രീം 1, സ്ട്രീം 2 എന്നീ 2 കോഴ്സുകളിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം മാത്സ്, ഇംഗ്ലീഷ് എന്നിവ മാത്രം പഠിച്ച് വിജയിച്ച കുട്ടികളാണെങ്കിൽ അവർക്ക് സ്ട്രീം 2 എന്ന കോഴ്സിലേക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ജനറൽ മെറിറ്റ്, എയ്ഡഡ് കോളേജുകൾ, IHRD കോളേജുകൾ, ഹിയറിംഗ് ഇമ്പയർഡ് സീറ്റ്സ് എന്നീ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഓൺലൈൻ സബ്മിഷൻ എന്ന ലിങ്ക് വഴിയും, സ്പോർട്സ് കോട്ടയിലേക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ സ്പോർട്സ് കോട്ട ലിങ്ക് വഴിയും, NCC കോട്ടയിൽ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ NCC കോട്ട ലിങ്ക് വഴിയും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ നടത്തേണ്ടതാണ്. യോഗ്യതാ പരീക്ഷ 2-ൽ കൂടുതൽ ചാൻസ് എടുത്ത് വിജയിച്ചവർക്കും സേ പരീക്ഷ എഴുതി വിജയിച്ചവർക്കും പോളിടെക്നിക് കോളേജുകളിലേക്ക് കോഴ്സുകൾക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല. ഓൺലൈൻ അപേക്ഷ സമർപ്പണ സമയത്ത് ഏതൊക്കെ രേഖകളാണ് വേണ്ടത് എന്നുള്ളത് ഒരു സ്ക്രീൻ റെക്കോർഡഡ് വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഓരോ വിഭാഗത്തിനും അതാത് വിഭാഗത്തിന് അനുവദിച്ചിരിക്കുന്ന റിസർവേഷൻ സീറ്റുകളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി പ്രോസ്പെക്റ്റസ് നോക്കി മനസ്സിലാക്കി വേണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. കോഴ്സുകളുടെ ഫീ ഡീറ്റെയിൽസും ഞാനൊരു സ്ക്രീൻ റെക്കോർഡഡ് വീഡിയോയിൽ തന്നെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലേക്കും IHRD കോളേജുകളിലേക്കും സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലെ ഗവൺമെൻറ് കൺട്രോൾഡ് സീറ്റ്സിലേക്കും മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്കും വ്യത്യസ്ത രീതിയിലുള്ള ഫീസാണ് ഈടാക്കുന്നത്. ഫീസ് സ്ട്രക്ചറൊക്കെ വ്യക്തമായി മനസ്സിലാക്കി വേണം ഓപ്ഷൻസ് സമർപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിൻ്റെ അവസാന തീയതി ഒക്ടോബർ 19. അതുപോലെ ട്രയൽ അലോട്ട്മെൻറ്റ്, ഫേസ്റ്റ് അലോട്ട്മെൻറ്റ് തുടങ്ങിയ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ ഡേറ്റ്സ് ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡിങ്ങിലൂടെ കാണിക്കുന്നുണ്ട്.